എല്ലാം അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ. ഞാൻ പറഞ്ഞ കാര്യം പറഞ്ഞുകൊണ്ട് വേഗം നിർത്തുകയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസ്ഹാബിഹി വസല്ലമ തങ്ങളുടെ മദഹ് ചൊല്ലിക്കൊണ്ട് മദീനയിലേക്ക് വരികയാണ്. ആരായിരുന്നു, ആരെ കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നേ? എല്ലാരും മറന്നുപോയോ? അതൊക്കെ കഴിഞ്ഞു, അറബിയൊക്കെ പോയി. അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹു അത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് തങ്ങൾ പാപ്പ വന്നത്. അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദഹ് ചൊല്ലിക്കൊണ്ട് വരികയാണ്. മനസ്സിൽ മദഹ് കോർത്തുകൊണ്ട് വരികയാണ്. യാ സയ്യിദ സാദാതി ജിഅതുക ഖാസിദാ അർജൂ റിളാക വഅഹ്തമീ ബിഹിമാക. ഇതിങ്ങനെ മനസ്സിൽ ചൊല്ലിക്കൊണ്ട് വരുമ്പോഴാണ് മദീനത്തെ പള്ളിയിലേക്ക് വന്നപ്പോൾ മിനാരത്തിൽ നിന്ന് ഇതേ വരികൾ കേൾക്കുകയാണ്. അതേ മഹാനവരകളെ തലേന്ന് രാത്രി മനസ്സിൽ കരുതിയിട്ട് ആലപിച്ച പദ്യമാണ്, മദഹിന്റെ കീർത്തനമാണ്. യാ സയ്യിദ സാദാതി ജിഅതുക ഖാസിദാ അർജൂ റിളാക വഅഹ്തമീ ബിഹിമാക എന്ന വരികൾ ഇങ്ങനെ ചൊല്ലിക്കൊണ്ട് മനസ്സിൽ ക്രോഡീകരിച്ചു വരുമ്പോഴാണ് മദീനത്തെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് മുഅദ്ദിൻ ഇങ്ങനെ ചൊല്ലുകയാണ്, യാ സയ്യിദ സാദാതി ജിഅതുക ഖാസിദാ. അബൂ ഹനീഫ ഇമാമ തങ്ങൾ ചോദിച്ചു, ഞാൻ ഇന്നലെ മനസ്സിൽ കരുതിയ ഈ കവിത നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി? ഞാൻ ഇന്നലെ ചൊല്ലാൻ കരുതിയിട്ട് ക്രോഡീകരിച്ചു വെച്ച ഈ വരികൾ എവിടുന്നാണ് നിങ്ങൾക്ക് കിട്ടിയത്? ഉടനെ പറഞ്ഞു, ഇന്നലെ രാത്രിയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ആരെയാണ്? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇന്നലെ രാത്രിയിൽ കണ്ടപ്പോൾ ഒരു ചെറുപ്പക്കാരൻ ഹബീബായ തങ്ങളുടെ അടുക്കൽ നിന്ന് ഇങ്ങനെ ചൊല്ലുന്നുണ്ട്. അതേ നിങ്ങൾ തന്നെയാണെന്ന് തോന്നുന്നു. അത് മുത്തുനബി തങ്ങളുടെ അടുക്കൽ നിന്ന് ഇന്നലെ രാത്രിയിൽ നിങ്ങൾ ചൊല്ലിയില്ലേ? അവിടുന്നാണ് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞത്. യാ സയ്യിദ സാദാതി ജിഅതുക ഖാസിദാ അർജൂ റിളാക വഅഹ്തമീ ബിഹിമാക വല്ലാഹി യാ ഖൈറൽ ഖലായിഖി ഇന്നലി ഖൽബം മശൂഖൻ ലാ യറൂമു സിവാക അന ത്വാമിഉൻ ബിൽ ജൂദി മിൻക വലം യകുൻ لأبي حنيفة في الأنام سواك إيبي برم من الرحمن بشرح قصيدة أبي حنيفة النعمان ين كتاب لنغ الكوائك ഹബീബായ മുത്തുനബി തങ്ങളുടെ മദഹ് ചൊല്ലിക്കൊണ്ട് മദീനയിലേക്ക് അബൂ ഹനീഫ ഇമാമ തങ്ങൾ വരുമ്പോഴേക്ക് മദീനത്ത് നിങ്ങോട്ട് കേൾക്കുകയാണ്. ഹബീബായ തിരുനബി തങ്ങളുടെ മദഹ് ഇങ്ങനെ കേൾക്കുകയാണ്. അതുപോലെ ഞാനിതാ നബി തങ്ങളെ കിനാവിൽ കണ്ടു. ആരാണ് പറയുന്നത്? ബഹുമാനപ്പെട്ട മുഹമ്മദ് ബിൻ ഹർബ് അൽ ഹിലാലി എന്നവര് പറയാണ്, ഞാൻ അവിടെ ഇരുന്നൊന്ന് മയങ്ങിയപ്പോൾ മുത്തുനബി തങ്ങളെ കാണുകയാണ്. തങ്ങൾ വന്നിട്ട് പറഞ്ഞു, ഇൽഹഖിർ റജുല ഫബശ്ശിർഹു അന്നല്ലാഹ തആല ഖദ ഗഫറ ലഹു ബിശഫാഅത്തി എന്റെ ഷഫാഅത്ത് കൊണ്ട് അദ്ദേഹത്തിന്റെ പാപങ്ങൾ പൊറുത്തിട്ടുണ്ട് എന്നൊന്ന് അദ്ദേഹത്തോട് പറയണേ എന്നോട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ബിഗടിയേ ബനാതേ
കമറ ബന്ദാദിയാറേ തൈബ കോ കുന്നാഹെ ഖിസ്മത് കാ. ഇമാം ഫാദിലെ ബറേൽവി റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ തിരുനബി തങ്ങളുടെ അനുരാഗത്തിന്റെ പ്രപഞ്ചത്തിൽ നിന്ന് സ്നേഹത്തിന്റെ ഇഷ്ടബിന്ദുക്കളെ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങിയ നല്ലവരായ ആളുകളുടെ മഹബ്ബത്തിന്റെ കീർത്തനങ്ങളാണ് ഈ മഹനീയമായ സദസ്സിൽ ഹബീബായ തങ്ങളുടെ മദഹിന് വേണ്ടി സ്വലാത്തിന് വേണ്ടി എല്ലാ ആഴ്ചയിലും ഒത്തുകൂടുന്നതിൻ്റെ ഒരു വാർഷിക ആഘോഷമാണ്. അല്ലാഹുവേ, ഇത് മദീനത്ത് ഞങ്ങളുടെ നേതാവായ മുത്തുനബി തങ്ങൾക്ക് കണ്ട് സന്തോഷിക്കുന്ന ഒരു മജ്ലിസാക്കണേ അല്ലാ, അവിടുത്തെ മഹബ്ബത്ത് ഞങ്ങളുടെ കൽബിലേക്ക് തരണേ അല്ലാ. ഒരുപാട് രാവുകളിലെ കാഴ്ചയായി അവസാനം ഞങ്ങളുടെ മരണം ഹബീബായ തങ്ങളെ കണ്ടുകൊണ്ട് കിടക്കാനുള്ള ഖബറിലേക്കാണെങ്കിൽ അത് ഞങ്ങളുടെ ജനനമാണ്, അത് ഞങ്ങളുടെ പിറവിയാണ്. ഇന്ന് മരിച്ചാലേ മുത്തുനബി തങ്ങളുടെ നോട്ടമുള്ള ഖബറ് കിട്ടൂ എന്ന് വന്നാൽ ഞങ്ങൾക്ക് പരാതിയില്ല. ഞങ്ങൾക്ക് വേണ്ടത് ഹബീബാണ്, ഹം റസൂലുള്ളാഹ് കേ ജന്നത്ത് റസൂലുള്ളാഹ് കേ. ഇവിടെ ഈ ലോകത്തു നിന്നുള്ള മരണം ഹബീബായ തങ്ങൾ നോക്കുന്ന ഖബറിൽ കിടക്കാനാണെങ്കിൽ അവിടുന്ന് കൈപിടിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ലോകത്തേക്കാണെങ്കിൽ മരണം ഒരു വിരഹമല്ല, മരണം ഒരു പിറവിയാണ്, മരണം ഒരു ജനനമാണ്. സയ്യിദ് മുഹമ്മദ് ഉമർ ഫാറൂഖ് അൽ ബുഖാരി തങ്ങൾ പാപ്പ പറഞ്ഞതുപോലെ, ഞാൻ പോകുന്നത് എൻ്റെ വലിയുപ്പാൻ്റെ അടുക്കലേക്കാണെന്ന് അവര് പേരമക്കളായതുകൊണ്ട് പറഞ്ഞു, നമുക്കത് പറയാ ുള്ള അവകാശമില്ല, നമ്മൾ പേരമക്കളെ ഇഷ്ടം നിൽക്കുന്നവരാണ്. ആലോ റസൂലില്ലാഹി ആലിൻ മഖാമുഹും വആലോ റസൂലില്ലാഹി സൈനുൽ മഹാഫിലീ. അല്ലാഹുവിന്റെ ഹബീബായ മുത്തുനബി തങ്ങളുടെ മക്കള് മുഴുവൻ വേദികളുടെയും അലങ്കാരമാണ്, ഈ സദസ്സിന്റെയും അലങ്കാരമാണ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് അവരുടെ പൊരുത്തം രണ്ട് ലോകത്തും നൽകണേ അല്ലാ. ഈ സദസ്സ് ഞങ്ങൾക്ക് കബൂലാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ ഞങ്ങളുടെ സ്ഥാപനങ്ങളുടെ കടങ്ങൾ പ്രയാസങ്ങൾ നീ മാറ്റിത്തരണേ അല്ലാ. എല്ലാ പ്രശ്നങ്ങൾക്കും ഞങ്ങൾക്ക് പരിഹാരം നൽകണേ അല്ലാ. ഇവിടെ ദർസ് നടത്തുന്ന മഹാനരായ ഉസ്താദവറുകൾ അടക്കമുള്ള ഞങ്ങളുടെ ആലിമീങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങൾക്കും അവസാനം വരെ ഇൽമിന്റെ ദീനിന്റെ ദഅവത്തിന്റെ ഇഖ്ലാസുള്ള സേവനങ്ങൾക്ക് ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങൾ ഒരുപാട് പദ്ധതികൾ മനസ്സിൽ കണ്ടിട്ടുണ്ട്, നിന്റെ ദീനിന്റെ ഇഷാഅത്തിന് ഹൈറാകുമെന്ന് ഞങ്ങൾ കരുതിയതാണ്, എല്ലാം നീ വിജയിപ്പിച്ചു തരണേ അല്ലാ. ഞങ്ങളുടെ മഹാനരായ താജുൽ ഉലമാ തങ്ങളും നൂറുൽ ഉലമാ എം എ ഉസ്താദും അതുപോലെ തന്നെ പുസോട്ട് തങ്ങളും പാപ്പയും ഞങ്ങളുടെ ആലിമീങ്ങൾ സദാത്തുക്കൾ നേതാക്കളിൽ നിന്ന് വിട പറഞ്ഞു പോയവരുടെ എല്ലാം പാരത്രിക പദവികൾ നീ ഉയർത്തണേ അല്ലാ. ഞങ്ങൾക്കിന്ന് ആധികാരികമായി നേതൃത്വം നൽകുന്ന റഈസുൽ ഉലമാ സുലൈമാൻ ഉസ്താദവറുകൾ, സുൽത്താനുൽ ഉലമാ കാന്തപുരം ഉസ്താദവറുകൾ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട കൻസുൽ ഉലമാ ചിത്താരി ഉസ്താദവറുകൾ, അതുപോലെ സുന്നത്തു ജമാഅത്തിന്റെ സാദാത്തുക്കൾ ആലിമീങ്ങൾ ആരെല്ലാം ഉണ്ടോ അവർക്കെല്ലാം ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഒരുപാട് കാലം ഒരുപാട് കാലം അവരുടെ തണൽ ഞങ്ങൾക്ക് നീട്ടിത്തരണേ അല്ലാ. ഈ സദസ് ഞങ്ങൾക്ക് മദീനയിലേക്കുള്ള ഒരു വസീലയാക്കി, ഹബീബിലേക്കുള്ള ഒരു വസീലയാക്കി ഞങ്ങൾക്ക് നൽകണേ റഹ്മാനേ. ബിജാഹിൻ നബി.